ടൂറിസം ഭൂപടത്തിൽ ചങ്ങനാശ്ശേരിയെ അടയാളപ്പെടുത്താനായി തുടങ്ങിയതായിരുന്നു മനക്കച്ചിറ ടൂറിസം പദ്ധതി. ലോകോത്തര നിലവാരത്തിലുള്ള പവിലിയൻ, ഇരിപ്പിടങ്ങൾ, അലങ്കാര വിളക്കുകൾ, പൊതുജനങ്ങൾക്കായി ശിക്കാര ഉൾപ്പെടെയുള്ള ബോട്ട് സർവീസ്. എന്നാൽ നിലവിലെ അവസ്ഥ ഇങ്ങനെ. കനാലിന്റെ മധ്യഭാഗത്തായി സ്ഥാപിച്ച വിശ്രമകേന്ദ്രം കാടും പോളയും കയർ നശിച്ചു. ചുറ്റുമതിലിൽ ഉറപ്പിച്ചിരുന്ന കമ്പിയും ടൈലുകളും തകർന്നു. പ്രദേശമാകെ സാമൂഹിക വിരുദ്ധരുടെ താവളമായി മാറി. കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി തയ്യാറാക്കിയ പദ്ധതി ജനങ്ങൾക്കായി തുറന്നു കൊടുക്കാൻ പോലും ടൂറിസം വകുപ്പിന് കഴിഞ്ഞിട്ടില്ല. ഈ വികസനം വന്നിട്ട് ഒരു പ്രവർത്തനവും ഇതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് കാട് കയറി ജനങ്ങൾക്കും ആ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒന്നും ഒരു പ്രയോജനം ഇല്ലാതെ കിടക്കുക. അതാ ഇതിൻ്റെ അവസ്ഥ. മലയോര മേഖലയെയും കുട്ടനാടിനെയും ബന്ധിപ്പിക്കുന്ന സ്വപ്ന പദ്ധതിയായിരുന്നു മനക്കച്ചിറ ടൂറിസം പദ്ധതി. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് മാർച്ച് 2 ഉദ്ഘാടനം. ചങ്ങനാശ്ശേരി മുതൽ മങ്കമ്പ് വരെ 20 നീളത്തിലാണ് പദ്ധതിക്കായി ടൂറിസം വകുപ്പ് പ്ലാൻ തയ്യാറാക്കിയത്. എന്നാൽ 1 പണി മാത്രമാണ് ഇതുവരെ നടന്നത്. അതുതന്നെ കാടും പോളയും നിറഞ്ഞ നിലയിലും. ഇത് തുറന്നു കൊടുക്കാനോ ഈ മഴക്കൂടാരങ്ങൾ ആർക്കെങ്കിലും കൊടുക്കുവാനോ ടെൻഡർ ചെയ്യാനോ ഉള്ള നടപടികൾ ജില്ലാ പ്രൊമോഷൻ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ ഇതെല്ലാം കാട് കയറി പവലിനിലോട്ട് ചെല്ലാനുള്ള സൗകര്യം, അതായത് പെഡൽ ബോട്ടോ അങ്ങനെ യാതൊരുവിധ കാര്യങ്ങളും ഇതുവരെ അങ്ങനെയുള്ള സൗകര്യങ്ങൾ ഇതുവരെ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഇവിടെ ഒരുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നാണ് വളരെ നഗ്നമായൊരു സത്യം. 2020 ഇറിഗേഷൻ വകുപ്പിൻ്റെയും നഗരസഭയുടെയും നേതൃത്വത്തിൽ കനാലിലെ പോളം നീക്കിയിരുന്നെങ്കിലും പിന്നീട് ആരും തിരിഞ്ഞു നോക്കാതായി. ഒപ്പം കോടികൾ വെള്ളത്തിലും. സംഗതി ഇങ്ങനെയൊക്കെയാണെങ്കിലും കോടികൾ മുടക്കി തയ്യാറാക്കിയ മനക്കച്ചിറ ടൂറിസം പദ്ധതി കൊണ്ട് ആർക്കും ഒരു ഗുണവുമില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. കാരണം പദ്ധതിക്കായി തയ്യാറാക്കിയ ഈ കാണുന്ന ചുറ്റുമതിലാണ് നാട്ടുകാർ ഇപ്പോൾ തുണി വിരിച്ചിടുന്നത്. മാത്രമല്ല കന്നുകാലികൾക്ക് മേയാനും അവസരമുണ്ട്. ക്യാമറമാൻ ജോബിൻ തേക്കടിക്കും അഭിലാഷ് ചെറക്കടവിനുമൊപ്പം ഷിനോ ദസ്റ്റി, മാതൃഭൂമി ന്യൂസ്, കോട്ടയം.